കൊടുവള്ളി നഗരസഭയിൽ കോവിഡ് വ്യാപനം രൂക്ഷമായ സാഹചര്യത്തിൽ നടപടികൾ ശക്തമാക്കി. കൂടിച്ചേരലുകൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും കർശന നിയന്ത്രണം ഏർപ്പെടുത്തി. 3 ദിവസത്തിനിടെ 120 ആളുകൾക്കാണ് കൊടുവള്ളിയിൽ കോവിഡ് പോസിറ്റീവായത്. കോവിഡ് വ്യാപനത്തിന്റെ 2-ാം ഘട്ടത്തിൽ കൊടുവള്ളി നഗരസഭയിലും രോഗവ്യാപനം രൂക്ഷമാണ്. 3 ദിവസത്തിനിടെ 120 ആളുകൾക്കാണ് കൊടുവള്ളിയിൽ രോഗം ബാധിച്ചത്. നഗരസഭയിലെ 4-ാം ഡിവിഷനായ പൊയിലങ്ങാടി കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതേ തുടർന്നാണ് നടപടികൾ ശക്തമാക്കാൻ ആരോഗ്യവകുപ്പും നഗരസഭയും പോലീസും തീരുമാനിച്ചത്. നടപടികളുടെ ഭാഗമായി നഗരസഭാ പരിധിയിൽ വാഹനത്തിൽ അനൗൺസ്മെന്റ് നടത്തുന്നുണ്ട്. കൊടുവള്ളി നഗരസഭാ പരിധിയിൽ കോവിഡ് 19 2-ാം ഘട്ട വ്യാപനം അതിരൂക്ഷമായ സാഹചര്യത്തിൽ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കേണ്ടതാണ്. യുവാക്കളെ ആകർഷിക്കാൻ രാത്രികാലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഉപ്പിലിട്ടവ അടക്കം വിൽക്കുന്ന കടകൾ അടച്ചുപൂട്ടേണ്ടതാണ്. അല്ലാത്ത പക്ഷം നഗരസഭ ശക്തമായ നടപടി സ്വീകരിക്കുന്നതാണ്. ലൈസൻസ് എടുക്കാത്ത താൽക്കാലിക കടകൾ ഒരു കാരണവശാലും നഗരസഭയിൽ അനുവദിക്കുന്നതല്ല. ആരാധനാലയങ്ങളിൽ കോവിഡ് മാനദണ്ഡങ്ങൾ പാലിക്കാൻ ബന്ധപ്പെട്ടവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. രോഗലക്ഷണമുള്ളവർ നിർബന്ധമായും ടെസ്റ്റിന് വിധേയമാവേണ്ടതും 45 വയസ്സ് പൂർത്തിയായവർ കോവിഡ് വാക്സിനേഷൻ എടുക്കേണ്ടതുമാണ്. പോലീസിന്റെയും നഗരസഭയുടെയും നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കേണ്ടതാണ്. കൂടാതെ പോലീസും ആരോഗ്യവകുപ്പും സെക്ടറൽ മജിസ്ട്രേറ്റിന്റെ നേതൃത്വത്തിലുള്ള സ്ക്വാഡും പരിശോധന ശക്തമാക്കി. വ്യാപാര സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ ആൾക്കൂട്ടം കൂടുന്നത് ഒഴിവാക്കാൻ RRT രംഗത്തുണ്ട്. പോസിറ്റീവായവരുടെ സമ്പർക്കത്തിലുള്ളവരെ വരും ദിവസങ്ങളിൽ പരിശോധനയ്ക്ക് വിധേയരാക്കും. ഇതോടെ രോഗബാധിതരുടെ എണ്ണം വർദ്ധിക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് കനത്ത ജാഗ്രതയിലാണ് ആരോഗ്യവകുപ്പ്. ടൈം വിഷൻ ന്യൂസ്, കൊടുവള്ളി.